ജിൻഡോയും നോറയും കൂടി കൈകെട്ടിയ ആ ഒരു ദിവസം നോറയ്ക്ക് ചെയിൻ സ്മോക്ക് ചെയ്യാൻ താല്പര്യമില്ല, അല്ലെങ്കിൽ സ്മോക്കിംഗ് വെറുപ്പാണ് എന്ന് പുള്ളിക്കാരി പറഞ്ഞതും ജിൻഡോ ആ ഒരു ഏരിയയിലേക്കേ പോവാത്തതും എല്ലാം നമ്മൾ ലൈവിൽ കണ്ടൊരു കാര്യമാണ്. നോറ ഓർക്കുന്നത് പ്രേക്ഷകർ ഇതൊന്നും കാണുന്നില്ല എന്നാണ്. അതുകൊണ്ടാണ് നോറയെ കൊണ്ട് ജിൻഡോ സ്മോക്കിംഗ് റൂമിലേക്ക് പോയി നിർബന്ധിച്ച് സിഗരറ്റ് വലിപ്പിച്ചു എന്നുള്ള രീതിയിൽ നോറ ചിത്രീകരിക്കാൻ ശ്രമിച്ചത് നമ്മുടെ ലാലേട്ടന്റെ മുന്നിൽ. നോറയുടെ അനിയത്തിയുടെ കാര്യവും പിന്നെ ഫാദറിന്റെ സ്വഭാവം ഒക്കെ എന്തിനാൻ ഇവിടെ എടുത്തു പറഞ്ഞതെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല ഇതുവരെ. ഏതൊരു കാര്യത്തിലും ഒരു വിക്ടിം കളിക്കുക എന്നത് നോറയുടെ ഒരു അവിഞ്ഞ് ചീഞ്ഞ് അളിഞ്ഞ ഒരു ഗെയിം സ്ട്രാറ്റജി ആയി മാറിയിരിക്കുകയാണ്. ജിൻഡോ ഭയങ്കരമായിട്ട് റിയാക്ട് ചെയ്യുന്നുണ്ട് ഇതിനെതിരെ. ഞാനിത് ചൊറിയാൻ വേണ്ടി പറഞ്ഞതാണ്, വെറും വാക്കുകളിലെ ചുരുക്കിയ ഒരു കേസാണ്. ആ പരിസരത്തോട്ട് പോലും ഞാൻ നോറയുമായിട്ട് പോയില്ല, ക്യാമറയിൽ പരിശോധിച്ചാൽ മനസ്സിലാവുമെന്നാണ് ജിൻഡോ പറയുന്നത്. ജിൻഡോയുടെ താണ്ഡവം കണ്ട് നോറ ഞെട്ടിത്തരിക്കുന്നത് ഞാൻ ശ്രദ്ധിച്ചു എപ്പിസോഡില്. ഫസ്റ്റ് വീക്കിൽ കണ്ട ജിൻഡോ അല്ല ഈ ഒരു ജിൻഡോ. പുള്ളിക്കെതിരെ ആര് എംബ ചെയ്താലും അത് 100 മടങ്ങായിട്ട് ഇരട്ടി അമ്പുകളായിട്ട് തിരിച്ച് എറിയാൻ അറിയാവുന്ന ഒരു ബുദ്ധിരാക്ഷസനാണ് ഇപ്പോഴുള്ള ജിൻഡോ. അതുകൊണ്ട് തന്നെ നോറയെ ജിൻഡോ ചെയിൻ സ്മോക്ക് ചെയ്യിപ്പിച്ചു എന്നൊക്കെ ഉള്ളത് വെറും ഒരു ഫോൾസ് അലിഗേഷൻ ആണ്. പിന്നെ നോറ ഉന്നയിച്ച മറ്റൊരു ആരോപണമാണ് വെയിലത്ത് നിർത്തി എന്നൊക്കെ ഉള്ളത്. അതിനൊക്കെ ജിൻഡോ പറയുന്നൊരു ഒറ്റ ഉത്തരവേ ഉള്ളൂ, നോറ സഹകരിച്ചില്ല അതുകൊണ്ട് നോറയെ ഞാൻ ചൊറിഞ്ഞു എന്നുള്ളത്. അവിടെ തീർന്നു ഈ ഒരു കാര്യം. ഇപ്പം ബിഗ് ബോസ് രണ്ടു പേർക്കുമായിട്ട് കൊടുത്ത ടാസ്ക് ജിൻഡോ ഏറ്റവും മികച്ചതാക്കാനാണ് ശ്രമിച്ചത്. അതില് ജിൻഡോ ജിൻഡോയുടെ പാട്ട് നല്ല ഭംഗിയായിട്ട് ചെയ്തു, നോറ വേസ്റ്റ് ചെയ്തു ആ ഒരു അവസരം. ഇപ്പൊ പോലും ആ ഒരു വിഷയം ലാലേട്ടന് മുന്നിൽ എടുത്തിട്ട് നോറ സ്വന്തം വില കളഞ്ഞു എന്നാണ് എനിക്ക് തോന്നുന്നത്. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായിട്ട് വീണ്ടും കാണാം.